ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാർ പ്രതികരിക്കുന്നതെന്ന് നോക്കിയായിരിക്കും ആ സർക്കാരിനെ വിലയിരുത്തേണ്ടത്. യുക്രൈനുമായി റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിട്ട് അധിക ദിനങ്ങളായിട്ടില്ലെങ്കിലും ലോകം മുഴുവനും ഇരു രാജ്യങ്ങളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് ഒരു മാസത്തിലേറെയായി. എന്നാൽ ഇപ്പോഴും യുക്രൈനിൽ നിരവധി ഇന്ത്യക്കാർ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണുള്ളത്. ഒരു സൈഡിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട ഭീതിയായും മറുസൈഡിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ അനാസ്ഥ മൂലം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയാത്തതിലുള്ള ദുഃഖത്താലും യുക്രൈനിലെ ഇന്ത്യക്കാർ ആകെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. യുക്രൈനിൽ ഒരു മാസമായുള്ള യുദ്ധാന്തരീക്ഷം മുൻകൂട്ടി കണ്ട് ഇതര രാജ്യങ്ങൾ പൗരന്മാരെ ഒഴിപ്പിച്ചു. എന്നാൽ ഇന്ത്യൻ വിദേശ മന്ത്രാലയം പതിവ് പോലെ തന്നെ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ ഉറങ്ങിക്കിടന്നു. കർഫ്യൂ പ്രാബല്യത്തിലായതിനാൽ ഭക്ഷണം, ഫോൺ കാർഡ്, മരുന്ന് തുടങ്ങിയവയെല്ലാം കിട്ടാതെയായി. കുടുങ്ങിയ ഇന്ത്യക്കാരെ രാജ്യത്തിലെത്തിക്കുന്നതിൽ മോദി സർക്കാർ ഗുരുതര വീഴ്ചയാണ് വരുത്തിയത്. BJP കോട്ടയായ UP-യിലടക്കം പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിലാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ. ഇന്ത്യൻ പൗരന്മാർ യുദ്ധം നടക്കുന്ന മറ്റൊരു രാജ്യത്ത് ജീവനും കയ്യിൽ പിടിച്ച് നരകിക്കുമ്പോൾ അവരെ രക്ഷിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ട ജാഗ്രതയൊന്നും നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന സർക്കാരിനില്ല. അങ്ങനെ കുടുങ്ങിക്കിടക്കുന്ന ജനങ്ങളുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരോട് സ്വയം സുരക്ഷിതരാവാനാണ് കേന്ദ്രമന്ത്രിയായ V. മുരളീധരൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭൂഗർഭ മെട്രോകളിലെ ബോംബ് ഷെൽട്ടറുകൾ ഗൂഗിൾ മാപ്പ് നോക്കി കണ്ടെത്തി രക്ഷപ്പെടണമെന്ന വിചിത്ര മുന്നറിയിപ്പാണ് എംബസി നൽകിയത്. 18,000 ഇന്ത്യക്കാരുണ്ടവിടെ, പലരും വിദ്യാർത്ഥികൾ. അവരോട് യുക്രൈൻ വിടാൻ നിർദ്ദേശിച്ചത് 2 ദിവസം മുമ്പ് മാത്രം. അയച്ചതാകട്ടെ ഒരു വിമാനവും. അതിൽ മടങ്ങിയത് 300-ൽ താഴെ പേർ. അമേരിക്ക ഉൾപ്പെടെയുള്ളവർ എംബസി ഉൾപ്പെടെ അടച്ച് താരതമ്യേന സുരക്ഷിതമായ പടിഞ്ഞാറൻ അതിർത്തിയിലേക്ക് മാറി. കുടുങ്ങിയ ഇന്ത്യക്കാരുടെ സുരക്ഷ എങ്ങനെ ഉറപ്പാക്കുമെന്ന കാര്യത്തിൽ കേന്ദ്രത്തിന് ഒരു പദ്ധതിയുമില്ല. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന ഇന്ത്യൻ കമ്പനികളുടെ തന്ത്രവും ഇതോടൊപ്പം തന്നെ തകൃതിയായി തുടരുന്നുണ്ട്. യുക്രൈനിൽ കുടുങ്ങിയ വിദ്യാർത്ഥികളുമായി മാധ്യമ സംഘങ്ങൾ ബന്ധപ്പെട്ട് തിരിച്ചുവരവിനെക്കുറിച്ച് തിരക്കിയപ്പോൾ എയർ ഇന്ത്യ വിമാനമുണ്ട്, ഇന്നലെ വരെ 25,000 രൂപയായിരുന്നു ടിക്കറ്റിന്, ഇപ്പോൾ 1 മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ്, അത് താങ്ങാനാകില്ലെന്നായിരുന്നു മറുപടി. എയർ ഇന്ത്യ വിറ്റപ്പോൾ കൈയടിച്ചവരും രത്തൻ ടാറ്റയെ പ്രകീർത്തിച്ചവരും സംഘികളായിരുന്നു എന്ന കാര്യവും മറക്കരുത്. അതേ സംഘികളോട് ഇക്കാര്യത്തെപ്പറ്റി ചോദിക്കുമ്പോൾ ഇന്ത്യക്കാർ പോകുന്ന ബസ്സിൽ ഇന്ത്യൻ പതാക കെട്ടിയത് മോദിജിയുടെ പവർ കൊണ്ടാണെന്ന് തള്ളുകയാണ് ചെയ്യുന്നത്. ദുരന്തമുഖത്ത് പോകുന്ന ഏത് രാജ്യക്കാരും അവരവരുടെ പതാകയാണ് കെട്ടുന്നതെന്നും അത് അവരവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണെന്നും ഈ മണ്ടന്മാരെ ഏത് കാലത്ത് പറഞ്ഞു മനസ്സിലാക്കാനാണ്? സംഘർഷം രൂക്ഷമാകുമെന്നും ഇന്ത്യക്കാരെ തിരികെ എത്തിക്കണമെന്നും മോദി ഭരണത്തിന് അറിയാഞ്ഞിട്ടല്ല, ഇന്ത്യക്ക് സ്വന്തം വിമാന സർവീസ് ഇല്ല എന്നതാണ് വസ്തുത. പൊതുമേഖലയിലെ എയർ ഇന്ത്യ ടാറ്റ കൈപ്പിടിയിലാക്കി. സ്വകാര്യ എയർലൈൻ യുദ്ധാതിർത്തിയിൽ ഇറങ്ങാൻ പരിമിതികളേറെയാണ്. മാധ്യമങ്ങൾ ആഘോഷിച്ച ഒരു വാർത്ത വിദ്യാർത്ഥികൾ അടക്കമുള്ള മലയാളികളെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ KPCC നടത്തുകയാണെന്ന K. സുധാകരന്റെ പ്രഖ്യാപനമാണ്. കുടുങ്ങിക്കിടക്കുന്നവരോടും ബന്ധുമിത്രാദികളോടോ ഫോം പൂരിപ്പിച്ച് നൽകണമെന്നും അതിലുണ്ട്. ഈ അവസരത്തിൽ KPCC പ്രഖ്യാപിച്ച് 1000 വീടുകളുടെ കാര്യത്തെക്കുറിച്ച് സ്മരിക്കുന്നത് നന്നായിരിക്കും. സതീശൻ ഗ്രൂപ്പ് എവിടെയൊക്കെയാണോ രഹസ്യയോഗം നടത്തുന്നത് എന്ന് അന്വേഷിച്ച് നടക്കുന്ന സുധാകരനാണ് മലയാളി വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഷ്ടം തന്നെ. യുദ്ധഭൂമിയിൽ നിന്നും ഒഴിപ്പിക്കൽ വിമാനങ്ങളിൽ ഡൽഹി, മുംബൈ തുടങ്ങിയ ഇന്ത്യൻ നഗരങ്ങളിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റുകൾ സംസ്ഥാന സർക്കാർ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിക്കുകയുണ്ടായി. വാഗ്ദാനങ്ങൾ മാത്രം നൽകി ആളുകളെ വടിയാക്കുന്ന സ്വഭാവം LDF സർക്കാരിന് ഇല്ലാത്തതുകൊണ്ട് ഈ കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് ആശ്വസിക്കാം. പക്ഷേ കേന്ദ്രം ഭരിക്കുന്നവർ സ്വീകരിക്കുന്ന നിസ്സംഗതാ മനോഭാവമാണ് വിദ്യാർത്ഥികൾ നേരിടുന്ന തിരിച്ചടി. ഇനിയെങ്കിലും സ്വന്തം രാജ്യത്തെ പൗരന്മാരുടെ ജീവന് BJP സർക്കാർ വില കൽപ്പിക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത്ര തന്നെ.